നമസ്കാരം. എന്റെ പേര് ശശികുണ്ടൻ. 38 വയസ്സ്. മൂലം നക്ഷത്രം. കല്യാണം കഴിച്ചിട്ടില്ല. പ്രധാന വാർത്തകൾ. ചിക്കൻ ഗുണിയെ കുറിച്ച് പഠിക്കാൻ ഡൽഹിയിൽ നിന്നും ഫരീദാബാദിലേക്ക് മൂന്നക്ക സംഘം എത്തി. മൂന്നിന്റെയും ശവസംസ്കാരം നാളെ ഡൽഹിയിലെ വീട്ടുവളപ്പിൽ. കൊലക്കേസിൽ പ്രതിയായ അനുരാജ് നായരുടെ വാദം നാളെ രാവിലെ 10 മണിക്ക് വൈദ്യരെ കാണിക്കും. വാഴക്കുള വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് പിടിക്കുകയും അതേ തുടർന്ന് വാദം പിടിക്കുകയും ചെയ്യുകയായിരുന്നു. മാതാപിതാക്കളെ തലക്കടിച്ചു കൊന്ന പ്രതിയുടെ വധശിക്ഷ കോടതി റദ്ദാക്കി. പ്രതി അനാഥനെന്ന് കണ്ടാണ് കോടതി ശിക്ഷയിൽ ഇളം വരുത്തിയത്. ക്ഷമിക്കണം, ഇളവ് വരുത്തിയത്. ഫരീദാബാദിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് കോമ്പറ്റീഷനിൽ നിക്കർ കീറിയിട്ടും 50 കിലോ പൊക്കിയ ലിപ്പിന വിട്ടത്തിന് പൊട്ടും കടലയും, ക്ഷമിക്കണം, പട്ടും വളയും. ബോക്സിംഗിൽ ജെറിന് സ്വർണവും സാംസന് വെള്ളിയും ലിപ്പിന് നല്ല ഇടിയും കിട്ടി. അമ്പേറ്റ് മത്സരത്തിൽ ശ്രീകുട്ടന് സ്വർണം നഷ്ടപ്പെട്ടു. റഫറിക്ക് അദ്ദേഹത്തിന്റെ കണ്ണു. ഫരീദാബാദ് ഓട്ട മത്സരത്തിൽ ലിപ്പിൻ ലോയിക്ക് സ്വർണം കിട്ടി. ട്രാക്കിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണം സംഘാടകരെ തിരിച്ചേൽപ്പിച്ച് സത്യസന്ധതയ്ക്ക് ഒരു മാതൃകയായി അദ്ദേഹം. വാർത്തകൾ വിശദമായി. ആദ്യം തന്നെ ഞങ്ങൾ ഇരട്ടക്കുളങ്ങര ഗ്രാമത്തിലെ അതിക്രൂരവും പൈശാചികവുമായ ഒരു സംഭവത്തിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഇരട്ടക്കുളങ്ങര കുളത്തിൽ കുളിക്കാനിറങ്ങിയ സുഗുണൻ എന്ന ചെറുപ്പക്കാരന്റെ തോർത്ത് കാണാനില്ല. ഒത്ത നീളവും ഒത്ത വീതിയുമുള്ള അതുപോലത്തെ ഒരു തോർത്ത് നാട്ടുകാർക്ക് ആർക്കും തന്നെ ഇല്ലെന്നാണ് സുഗുണന്റെ കൂട്ടുകാരനായ രവിയുടെ വാദം. കഴിഞ്ഞ ഉത്രാടത്തിന് സുഗുണൻ എന്നോട് വന്ന് പറഞ്ഞു നമുക്ക് ജംഗ്ഷൻ വരെ ഒന്ന് പോവാൻ. ഞാൻ വിചാരിച്ച് ഉത്രാടമൊക്കെ അല്ലേ, രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിട്ടായിരിക്കും. അപ്പോ ജംഗ്ഷനിൽ ചെന്നപ്പോഴേ അവൻ എന്നോട് പറഞ്ഞത് അവനൊരു തോർത്ത് മേടിക്കണം. ഞാനും വിചാരിച്ചു ഞാനൊരു തോർത്ത് മേടിക്കാം. ഞാൻ മേടിച്ച തോർത്താണെങ്കിൽ കന്നിയൊക്കെ ഇങ്ങനെ അകന്നിരുന്നു. പക്ഷെ അവൻ മേടിച്ച തോർത്ത് നല്ല 12-50 വയസ്സുള്ള തോർത്തായിരുന്നു. ഉടുത്തെടുത്തിരിക്കുമായിരുന്നു സാറേ ആ തോർത്ത്. അതുകൊണ്ടാ സാറേ ഇപ്പോഴും സാറേ ആ തോർത്ത് അന്വേഷിച്ച് നടക്കുന്ന നല്ല തോർത്താണ് സാറേ. പാവുവാ സാറേ, പാവുവാ സാറേ, സുഗുണം പാവുവാ. ആരവന്റെ തോർത്തെടുത്തായാലും ദൈവം പൊറുക്കത്തില്ല സാറേ, പൊറുക്കത്തില്ല സാറേ, ദൈവം പൊറുക്കത്തില്ല, ദൈവം പൊറുക്കത്തില്ല സാറേ. അന്നേ ദിവസം സുഗുണനോടൊപ്പം കുളിക്കാനിറങ്ങിയ അപ്പി ബിജു എന്ന ചെറുപ്പക്കാരന്റെ അടുത്തേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. അദ്ദേഹത്തിന് പറയാനുള്ളത് ഇതായിരുന്നു. ഞാൻ അറിഞ്ഞ കാര്യമില്ല സാറേ. സാറേ ഇത് മനഃപൂർവ്വ സാറേ, മനഃപൂർവ്വ. ഞാനിതൊന്നും അറിഞ്ഞ കാര്യമില്ല സാറേ. സാറേ എനിക്ക് എന്തോന്നിനു അവന്റെ തോർത്ത്? എനിക്കിപ്പോ 10-42 വയസ്സുണ്ട്. 17-ാമത്തെ വയസ്സിൽ എന്റെ അച്ഛൻ എനിക്ക് മേടിച്ചെന്ന് ഒരു 50 തോർത്ത് എന്റെ കയ്യിലുണ്ട് സാറേ. പിന്നെ എന്തോന്നാ സാറേ ഞാൻ മറ്റുള്ളവരുടെ തോറ്റെടുക്കാൻ പോകുന്നത്? സാറേ ഇത് എന്നെ 12 വർഷം അകത്തെടുത്താനുള്ള അവന്റെ ഏർപ്പാടത്. സാറേ ഞാൻ അവന്റെ തോർത്ത് എടുത്തിട്ട് സാറേ കൊടുത്തേക്കാം സാറേ. എനിക്ക് എന്തോന്നാ ഞാൻ എന്റെ തോർത്ത് അവന് കൊടുത്തേക്കാം സാറേ. അസൂയ സാറേ, അവന് എന്നോട് അസൂയ. സാറേ സാറൊന്നും പറയണ്ട, അവൻ അസൂയ സാറേ, അവൻ അസൂയ. സാറിനറിയാവോ മീനിന്റെ കൊത്ത്, മീനിന്റെ കൊത്ത് എന്താന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ. ഈ തോർത്ത് കൊടുത്തിട്ട് ഞാൻ മീനിന്റെ കൊത്ത് എന്താന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല സാറേ. മീനിന്റെ കൊത്തിൽ നിന്നും എന്റെ തോർത്ത് എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സാറേ. അതിന്റെ അസൂയ സാറേ അവന്. വേറെ വരുമാനമുണ്ട് സാറേ, എനിക്ക് വേറെ വരുമാനമുണ്ട്. അതിന്റെ കണ്ണുകടിയാവൻ കേട്ടോ, വേറെ വരുമാനമുണ്ട്, അതിന്റെ കണ്ണുകടിയാവൻ. സാറേ ഞാൻ കൊടുത്തേക്കാം. മിക്ക് സാറേ ഞാൻ കൊണ്ടുവരാം സാറേ. മിക്ക് ഞാൻ കൊടുത്തേക്കാം, ഞാൻ കൊടുത്തേക്കാം സാറേ. എന്റെ ഈ തോർത്തിന് വേണ്ടി അവൻ ഇതൊക്കെ കാണിക്കുന്നെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. എനിക്കെന്തോന്നില്ല ഈ തോർത്ത് സാറേ. വേറെ വരുമാനം ഉണ്ടെന്ന് പറഞ്ഞത് ഞാൻ വേറെ ഒന്നുമില്ല. ഈ അപ്പുറത്ത് ആ രാജ് നേഴ്സിംഗുകാരും ആ പ്രകാശുകാരും എന്നെ തോർത്താ സാറേ കൊണ്ടുപോകുന്നത് ആൾക്കാരെ ബോധം കെടുത്താനായിട്ട്. അത്രയ്ക്ക് ഗുണമുണ്ട് സാറേ, അതുകൊണ്ട് ആൾക്കാരത് കൊണ്ടുപോകുന്നത്. ആ തോർത്തിന്റെ വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്, അതിന്റെ കണ്ണുകടി അവന്. എന്റെ നഷ്ടം ഞാൻ സഹിച്ചോളാം സാറേ. സ്വന്തം കുട്ടികളെക്കാളും തോർത്തിനെ സ്നേഹിച്ച സുഗുണൻ എന്ന ചെറുപ്പക്കാരന്റെ ഭാര്യ രാധാമണിക്ക് പറയാനുള്ളത് ഇപ്രകാരമായിരുന്നു.
എനിക്കും സുഗുണണ്ണന് രണ്ട് പിള്ളേരാണ്. അങ്ങേർക്ക് അങ്ങേരുടെ പിള്ളേരെ കാട്ടിലും സ്നേഹമാർന്ന തോർത്ത് തോർത്തില്ലാത്ത സുഗുണണ്ണനെ എനിക്ക് കാണാൻ മേലായേ. ഇല്ലാത്തോണ്ട് ഞങ്ങള് കുളിച്ചിട്ട് എത്ര ദിവസമായെന്ന് കോളനിയിലെ പെണ്ണുങ്ങൾക്കെല്ലാം എന്റെ സുഗുണന്റെ തോർത്തിനോട് ഭയങ്കര അസൂയയാണ്. അവൾ മാർക്കൊന്നും അവൾ മാറിന്റെ ഭർത്താവിന്റെ തോർത്ത് കണ്ട അസൂയയില്ല. നിങ്ങൾക്കറിയാവോ എന്റെ പിള്ളേർക്ക് പള്ളിക്കുളത്തിൽ പോകാൻ പറ്റത്തില്ല. പള്ളിക്കുളത്തിൽ ചെന്ന ടീച്ചർമാരും പിള്ളേരും വിട്ട് കളിയാക്കും. നിന്റെ അച്ഛന് തോർത്തില്ലല്ലോ, നിന്റെ അച്ഛന് തോർത്തില്ലല്ലോ എന്ന് ഞങ്ങളേണ്ട് പോയതോ പോയി. ഇനി തോർത്തുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരോട് എനിക്ക് ഇതേ പറയാനുള്ളൂ, സ്വന്തം ഭർത്താവിന്റെ തോർത്ത് കളഞ്ഞു പോവാതെ സൂക്ഷിക്കണേ. കണ്ടില്ലേ നിങ്ങൾ സുഗുണൻ എന്ന ചെറുപ്പക്കാരന്റെ അവസ്ഥ. അദ്ദേഹത്തിന് ഒരു പുതിയ തോർത്ത് മേടിക്കാനായിട്ട് ഇന്ത്യക്ക് പുറം രാജ്യങ്ങളായ ആണ്ടിപ്പട്ടി, രാംപുരി, ഓംപുരി, പാണിപുരിയിൽ നിന്നും കാശുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാശുകൾ ഞങ്ങൾക്ക് വിവേകം തന്നെ അയച്ചു തരിക. ആ കാശുകൾ കൊണ്ട് ഞങ്ങൾ ഫുഡ് അടിക്കത്തില്ല. സത്യം. ശിവം സുന്ദരം. അടുത്തതായിട്ട് ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് രണ്ട് കാലും നഷ്ടപ്പെട്ട് ലോങ് ജമ്പിൽ സ്ഥിരമായി ഒന്നാം സ്ഥാനം നേടുന്ന ചൗധരി രായപ്പന്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ ദയനീയമായ അവസ്ഥ കണ്ടെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിന് എന്തെങ്കിലും നൽകുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. വരൂ, നമുക്ക് ചൗധരി രായപ്പനോട് ചോദിക്കാം, എന്താണ് അദ്ദേഹത്തിന്റെ കുഴപ്പം? പറയൂ രായപ്പൻ, എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? പറയൂ, ആകാംക്ഷയുണ്ട്. എനിക്കാണെങ്കിൽ ലോട്ടറി കച്ചവട, കാലിനാണെങ്കിൽ സ്വാധീനമൊന്നുമില്ല. എന്നാലും ലോങ് ജമ്പിന് ഫസ്റ്റ് ഒക്കെ കിട്ടാറുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ചടങ്ങിയാണ്. പക്ഷെ ഇപ്പം കാലിന് സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കങ്ങനെ ആനുകൂല്യങ്ങളൊന്നും ഇല്ലല്ലോ. ഗവൺമെന്റിനോട് ചോദിക്കുമ്പം സർക്കാർ ഏർത്തണേ, സർക്കാരിനോട് ചോദിക്കുമ്പം ഗവൺമെന്റ് ഏർത്തണേ. ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തടഞ്ഞുകൊണ്ടിരിക്കുമ്പം നമുക്ക് എന്തോ ആനുകൂല്യം കിട്ടാന. അത് സാറ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ശരിയാക്കി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. എനിക്ക് ഇത്രയൊക്കെ ഉള്ളു സാറേ പറയാം. വാർത്തയിൽ അടുത്തതായിട്ട് ഒരു ഇടവേളയാണ്. ഫോട്ടോയിൽ കാണുന്ന ഹൃത്തിക് റോഷൻ എന്ന ഇരട്ടപ്പേരുള്ള പുളിഞ്ചിക്ക വാവുവിനെ കഴിഞ്ഞ ഒക്ടോബർ മാസം 15 തീയതി മുതൽ കൊല്ലത്ത് നിന്നും കാണാതായി. പാലപ്പത്തിന്റെ നിറവും വെണ്ണക്കല്ലിൽ കളഞ്ഞെടുത്ത ശരീരവുമുള്ള ഈ വാവളന്താൻ മലയാളം, തമിഴ്, ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ്, കന്നഡ, സയൻസ്, സാമൂഹ്യം എന്നീ ഭാഷകൾ ആരെങ്കിലും സംസാരിച്ചാൽ വായി കുളന്നിരുന്ന് കേട്ടോണ്ടിരിക്കും. ഇയാളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവർ അടുത്തുള്ള അണ്ടി ആഫീസിലോ PWD ഓഫീസിലോ ഏൽപ്പിക്കേണ്ടതാണ്. കാരണം റോഡ് വർക്കിനുള്ള ടാർ തീർന്നിരിക്കുകയാണ്. യമനം കിട്ടിയാലേ ഉരുക്കി ബാക്കി ടാർ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ പല്ലുകൾ ഇതുപോലെ തറയിൽ കിടന്നുള്ള റോസെറ്റ് ടൂത്ത്പേസ്റ്റ്. കോട്ട് ജെട്ടികളുടെ നാടായ കുട്ടനാട്ടിൽ നിന്നും മറ്റൊരു ജെട്ടി കാവാലം ചെട്ടി. ഇറക്കത്തിനും മുറുക്കത്തിനും കാവാലം ചെട്ടി. സ്വന്തമായിട്ടൊരു ചെട്ടി സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ചെട്ടി. അച്ഛാ, ഞാൻ മൈഗ്രേഷന്റെ കൂടെ കോളേജിൽ പോവാ കേട്ടോ. പിന്നെ ഞാൻ മൈഗ്രേഷന്റെ കൂടെ ചെന്നൈക്ക് പോകുന്ന കാര്യം വീട്ടിൽ ആരും അറിയില്ലേ? ഞാൻ മൈഗ്രേഷന്റെ കൂടെ ഷോപ്പിംഗിന് പോവാട്ടോ.
ചേട്ടാ, ഇന്ന് രാത്രി ഞാൻ ഇവിടെ നിന്നോട്ടെ? മോനി, മനസ്സിൽ ലഡു പൊട്ടി. അതിനിവിടെ ഒരു മുറിയേ ഉള്ളൂ. അത് സാരമില്ല. മോനി, വീണ്ടും മനസ്സിൽ ഒരു ലഡു പൊട്ടി. നല്ല ഇനം ലഡുകൾക്ക് സമീപിക്കൂ. സുപ്രു അണ്ണാച്ചി, സുപ്രു അണ്ണാച്ചിയുടെ 10 രൂപയ്ക്ക് 2 ലഡു. ുണ്ടുകൾ ഇതുപോലെ തലയിൽ കിട്ടാനും തോർത്താനും കീട്ടി തെങ്ങിൽ കയറാനും അത്യുത്തമം. എന്റെ ദൈവമേ, കക്കൂസിനൊന്നും കുട്ടിയില്ലല്ലോ. എന്ത് പറ്റി? ഹായ് മുത്താസ്, ഇതാ ഷാർപ്പിൽ വിളിച്ചു നോക്കൂ, നിങ്ങളെ കക്കൂസി പൊട്ടാമു. കവർ സ്റ്റോറി. അടുത്തതായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നത് ജനതകൾ മാത്രം താമസിക്കുന്ന കോളനിയിൽ അഞ്ചപ്പികൾക്കൊരപ്പനായ പ്രൊഫസർ അപ്പിക്കുട്ടന്റെ പുതിയതായിട്ട് തുടങ്ങിയ തട്ടുകടയിലേക്കാണ്. വരൂ, അതിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഫുട്പാത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നമ്മുടെ കഥാനായകൻ? ഹലോ ഹലോ ഹലോ, പ്രൊഫസർ അപ്പിക്കുട്ടൻ. ഓ, ഇങ്ങെത്തിയല്ലോ. ഇതാ നമ്മൾ ഇന്ന് വത്തിരിക്കുന്നത് നമ്മുടെ പ്രൊഫസർ അപ്പിക്കുട്ടന്റെ തട്ടുകടയിലാണ്. ചേട്ടാ, എന്തുകൊണ്ട് വിശേഷം? ചേട്ടാ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചേട്ടന്റെ തട്ടുകടയെ കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊക്കെ കേട്ടു. അതല്ല ചേട്ടാ, ഞങ്ങൾ ചേട്ടന്റെ പാചകത്തെ കുറിച്ച് ആൾക്കാര് പറഞ്ഞു കൊടുക്കാനല്ലേ? പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം. ആ ചേട്ടാ, ചേട്ടന്റെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മധുരക്കിഴങ്ങാണെന്ന് കേട്ടു. അതല്ല ചേട്ടാ, ചേട്ടൻ ഉണ്ടാക്കുന്ന നല്ല വിഭവമാണെന്ന് കേട്ടു. ചേട്ടനെ കണ്ടിട്ടൊന്നും കഴിച്ചില്ലെന്നുണ്ടല്ലോ. ഞാൻ കഴിച്ചടാ, സാമ്പാർ കഴിച്ചു. സാമ്പാർ കഴിച്ചു, പിന്നെ ദോശയും കഴിച്ചാ. ശരിയാ, ദോശയും കഴിച്ചു. ചട്നി ഇല്ലായിരുന്നു. ചട്നി ഇല്ലായിരുന്നു. സാമ്പാർ ആയതുകൊണ്ട് വയറ്റിൽ വല്ലാത്ത തിരയാളക്ക. എന്റെ ദൈവമേ, ഭക്ഷണസത്യങ്ങളൊന്നും പുറത്തു വരും. അമ്മയല്ല അപ്പിക്കുട്ടൻ വിളിക്കുന്നത്. ചേട്ടൻ എങ്ങനെയാ ചേട്ടന്റെ വിഭവം ഉണ്ടാക്കുന്നത്? ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം? എന്തൊക്കെ സാധന സാമഗ്രികൾ വേണം? സാധന സാമഗ്രികൾ പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ആദ്യം വേണ്ട നമുക്ക് കുറച്ച് മധുരക്കിഴങ്ങ, പിന്നെ വേണ്ടത് ഉപ്പ്, പിന്നെ വേണ്ട കുറച്ച് വെള്ളം. ഇത് മൂന്ന് മതി, അതൊന്നും വേണ്ട. എങ്കിൽ നമ്മളെ അതൊന്ന് പ്രിപ്പയർ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ. ആ, കാണിച്ചേരാം. ചേട്ടൻ അദ്ദേഹത്തിന്റെ ടൂൾസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ടൂൾസ് എടുക്കാൻ മറന്നു. അതെന്ത്? കൊണ്ടുവരാൻ മറന്നെന്ന് ഞാൻ തോന്നുന്നു. പറഞ്ഞുതരാം കേട്ടോ, എല്ലാം പറഞ്ഞുതരാം. ആദ്യം നമ്മള് ചട്ടി എടുത്ത് ഇങ്ങനെ വെക്കണം. ചട്ടി എടുത്ത് വെച്ചതിന് ശേഷം അതിനകത്തോട് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തോട് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മുടെ മധുരക്കിഴങ്ങാന്ന് ഇട്ടിട്ട് കിടക്കാ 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 ഇട്ട് അടിച്ചുകൊണ്ടിരിക്കണം. ചട്ടി പൊട്ടുന്ന വരെ നമ്മൾ അടിക്കണം.
അത് കഴിയുമ്പോ കുറച്ച് നേരം കഴിയുമ്പോ അതിനകത്ത് നല്ല മധുരം മധുരം നിറഞ്ഞ ഒരു മണം വരും. ആ മണം ഒന്ന് തേച്ച് നോക്കണം എന്റെ അപ്പൊ ഷാപ്പിലെ കറി നാല് രുചിയാണ് അവൻ തോച്ചോളാ എന്റെ മുമ്പില്. ചേട്ടൻ ഞങ്ങളത് കാണാറുള്ളതാണ്. ചേട്ടൻ ഞങ്ങളൊന്ന് ഉണ്ടാക്കി കാണിക്കാതെ ഞങ്ങൾ ഇപ്പൊ എന്താ ചെയ്യുക? ഉണ്ടാക്കുന്നതിന്റെ കാര്യമൊന്നും പറയണ്ട, ഞാൻ കൊറേ ഉണ്ടാക്കിയിട്ടുള്ളതാ. ഇപ്പൊ നോക്ക്, ഈ ചട്ടിക്കകത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് മധുര കിഴങ്ങ്. ഇപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് ഒരു പ്രാവശ്യം. ഇത് അടിപൊളി, സൂപ്പർ, നല്ല ടേസ്റ്റ്. പിന്നെ ചേട്ടാ, അപ്പം ചേട്ടന്റെ വിഭവം ഒക്കെ അടിപൊളിയായിരുന്നു. അല്ല, ചേട്ടൻ ഉണ്ടാക്കിയ സാധനം അടിപൊളിയായിരുന്നു. അപ്പം കാണാം, ഞങ്ങളെ കൂടെ പോട്ടെ. നല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ ആൾക്കാർ പോകും, ഫുഡ് അടിച്ചതിന് ശേഷം കാശൊക്കെ കൊടുത്തുകൊണ്ട് പോകും. അയ്യോ ചേട്ടൻ, ഞങ്ങൾ ഇങ്ങനെയാ? നിങ്ങൾ അങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായി. എന്ത്? ചേട്ടാ, ഞങ്ങൾ ഫുട്പാത്തിൽ നിന്ന് വന്നിട്ട് ആ വേഷം കെട്ടോ എന്നെടുത്തുകൊണ്ട് വേണ്ട. കേട്ടല്ലോ, ഒരു കാര്യം, ഇവിടെ പാത്രമൊക്കെ ഇരിപ്പില്ലേ? ക്യാമറമാനെ, പാത്രമൊക്കെ കഴിഞ്ഞിട്ടു ക്യാമറ. വാർത്തകൾ അവസാനിക്കുന്നു. മറക്കണ്ട, എന്റെ പേര് ശശികുണ്ടൻ, 38 വയസ്സ്, കല്യാണം കഴിച്ചിട്ടില്ല, നമസ്കാരം.